നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോകകപ്പ് ആവേശം വാനോളം ഉയരുകയാണ്. അതിനിടെ സെമി ഫൈനൽ എത്തുമെന്ന സാധ്യത കൽപ്പിച്ച അഫ്ഗാനിസ്ഥാൻ ടീമിന് തലയുയർത്തി മടങ്ങാം. കരുത്തരായ ദക്ഷിണാഫ്രിക്കയെ വിറപ്പിച്ച ശേഷം അഫ്ഗാൻ കീഴടങ്ങി. ഇതോടെ നാല് വമ്പൻ ജയങ്ങളുടെ പെരുമയോടെ ആരാധകരുടെ പ്രിയ ടീമായി മാറിയ അഫ്ഗാൻ നാട്ടിലേക്ക് മടങ്ങും. അഹമ്മദാബാദിൽ ഇന്നലെ നടന്ന പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ 5 വിക്കറ്റിന്റെ പരാജയമാണ് അഫ്ഗാനിസ്ഥാൻ ഏറ്റുവാങ്ങിയത്. 245 റൺസ് നേടിയ അഫ്ഗാൻ ഒരു ഘട്ടത്തിൽ ജയിച്ചേക്കുമെന്ന പ്രതീതി ഉണർത്തിയിരുന്നു. 182 ദക്ഷിണാഫ്രിക്കയുടെ 5 വിക്കറ്റുകളും അഫ്ഗാൻ എറിഞ്ഞിട്ടെങ്കിലും വാൻഡർ ദസൻ ഉറച്ചുനിന്നത് തിരിച്ചടിയായി. 76 റൺസുമായി പുറത്താകാതെ നിന്ന വാൻഡറാണ് ആഫ്രിക്കൻ കരുത്തുകൾക്ക് തുണയായത്. 245 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ഡികോക്ക് 41 റൺസും ബാവുമ 23 റൺസും നേടി മികച്ച തുടക്കം നൽകിയെങ്കിലും മധ്യനിര ഒരു ഘട്ടത്തിൽ പതറി. ഏഡൻ മാർക്രം 25 റൺസും ക്ലാസൻ 10 റൺസും മില്ലർ 24 റൺസും നേടി പുറത്തായതോടെ ദക്ഷിണാഫ്രിക്ക 182-5 എന്ന നിലയിൽ പതറുകയായിരുന്നു. എന്നാൽ വാണ്ടർ ദസനൊപ്പം ഫുലികയോ 39 റൺസുമായി ഉറച്ചുനിന്നതോടെ ദക്ഷിണാഫ്രിക്ക വിജയം പിടിച്ചെടുത്തു. ഇതോടെ 9 മത്സരത്തിൽ നിന്നും 7 ജയവുമായി 14 പോയിന്റോടെ ദക്ഷിണാഫ്രിക്ക ഇന്ത്യക്ക് പിന്നാലെ 2nd സ്ഥാനത്തോടെ സെമിയിലേക്ക് പറന്നു. അഫ്ഗാന്റെ സെമി പ്രതീക്ഷകൾ കൂടി അവസാനിച്ചതോടെ ഇനി പാകിസ്ഥാന് മാത്രമാണ് സെമി പ്രതീക്ഷയുള്ളത്. എന്നാൽ അവസാന പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഹിമാലയൻ കടമ്പ കടന്നാൽ മാത്രമേ ന്യൂസിലാൻഡിനെ പിന്നിലാക്കി പാകിസ്ഥാന് സെമിയിലെത്താൻ കഴിയൂ. അതേസമയം നേരത്തെ അസ്മത്തുള്ളയുടെ ഒറ്റയാൾ പോരാട്ടത്തിലൂടെയാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അഫ്ഗാൻ മികച്ച സ്കോർ നേടിയത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ അസ്മത്തുള്ള ഒബ്രാസിയുടെ ബാറ്റിംഗ് കരുത്തിൽ നിശ്ചിത ഓവറിൽ 244 റൺസാണ് നേടിയത്. 107 പന്തിൽ 98 റൺസ് നേടിയ അസ്മത്തുള്ള മാത്രമാണ് പൊരുതിയത്. ഓപ്പണർമാരായ അഹ്മാനുള്ള 25 റൺസിനും ഇബ്രാഹിം 15 റൺസിനും മടങ്ങി. പിന്നാലെ എത്തിയ റഹ്മത് ഷാ 26 റൺസും ഹസ്മത്തുള്ള 2 റൺസും ഇക്രാം 12 റൺസും മുഹമ്മദ് നബി 2 റൺസിനും മടങ്ങിയതോടെ അഫ്ഗാൻ പ്രതിസന്ധിയിലായി. റാഷിദ് ഖാൻ 14 റൺസിനും നൂർ അഹമ്മദ് 26 റൺസും മുജീബ് റഹ്മാൻ 8 റൺസും നവീൻ ഉൾ ഹക്ക് 2 റൺസും നേടി പുറത്തായതോടെ 9th ഓവറിലെ അവസാന പന്തിൽ ടീം ഓൾ ഔട്ട് ആവുകയായിരുന്നു. 4 വിക്കറ്റ് നേടിയ കോട്സെയും 2 വിക്കറ്റ് വീതം നേടി കേശഫ് മഹാരാജും ലൂക്കിയുമാണ് അഫ്ഗാനെ പിടിച്ചുകെട്ടിയത്. അതേസമയം ICC ശ്രീലങ്ക ക്രിക്കറ്റ് ടീമിന്റെ അംഗത്വം സസ്പെൻഡ് ചെയ്തു. ഇന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന ICC ബോർഡ് യോഗത്തിലാണ് തീരുമാനം. ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ് ICC അംഗം എന്ന നിലയിലുള്ള കടമകൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ. ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഭരണത്തിലും നിയന്ത്രണത്തിലും ഗവൺമെന്റ് ഇടപെടൽ നടത്തിയെന്ന് ICC ആരോപിച്ചു. ബോർഡിന്റെ സ്വയം ഭരണാധികാര വ്യവസ്ഥയിൽ ഗുരുതരമായ ലംഘനമാണ് ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ് നടത്തിയത് എന്നും ICC അറിയിച്ചു. സസ്പെൻഷൻ വ്യവസ്ഥകൾ ICC ബോർഡ് പിന്നീട് തീരുമാനിക്കും.